ഒന്നടങ്ങിന്നട ഈ ആക്കി തന്നെ പകല് വന്നാ മതിയായിരുന്നു അവന്റെ ഒരു സെക്കൻഡ് ഷോ പണ്ടാടക്കാൻ വേണ്ടിട്ട്. ഞാനല്ലേ നിങ്ങളിത് എന്തിനാണ് ഇങ്ങനെ പേടിക്കണേ? നമ്മൾ ഇങ്ങോട്ട് വന്ന് വൈക്കാനാണ് അങ്ങോട്ടും പോണത്. ഏട്ടാ ചെറുക്ക ആ വളവഴിഞ്ഞാലേ മാടൻ ചെറയാണ്. മാടൻ ചെറയനെ കുറിച്ച് വല്ല അറിയാ എനക്ക്? ഇല്ല എനിക്കൊന്നും അറിയില്ല. എന്നാ പോരെ. എന്നാ നീ അറിയണം മാടൻ ചെറയുടെ കഥ. അപ്പൊ ഈ വർത്താനം പറയില്ല. ഞാനും കുറെ സ്ഥലമൊക്കെ ഉണ്ട്. ഏ നീന് മാത്രം പേടിക്കാൻ ഇവിടെ എന്റെ തേങ്ങയല്ലേ. ഇവിടെ വല്ല ഒടിയന്റെ കഥയുണ്ട്. ആരെയായിട്ട് ചോദിക്കാം? അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ നാടിനെ നാട്ടുകാരും വെറുപ്പിച്ച രണ്ട് ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ഇതാരടാ പുതിയ ഒന്നിനും വിടാത്ത രണ്ടാൾക്കാര്? പേരുകൊണ്ട് സ്വഭാവം കൊണ്ടൊക്കെ ഒന്നെ അയ്യപ്പനും ഈയപ്പനും. അല്ല ഈ അയ്യപ്പനും ഈയപ്പനും ഇവിടുക്കാരാണോ? അല്ലാണ്ട് പിന്നെ അയ്യപ്പന്റെ അച്ഛനെ പണ്ട് ഈ നാട്ടിലൊരു പ്രമാണിയായി. ആള് ഫുൾ ടൈം കുടിയായിരുന്നു. നാട്ടിലെ ചിലവരൊക്കെ ചേർന്നിട്ട് ആ ചെങ്ങായനും പറ്റിച്ച് അവരെ വീടും പറമ്പും ഒക്കെ എഴുതി വാങ്ങിച്ചു. അങ്ങനെ 10 വയസ്സുകാരൻ മകനെയും കൊണ്ട് അയ്യപ്പന്റെ അച്ഛനും അമ്മയും ചാത്തമ്പാറ കയറി. ആ രാത്രി ഓരെല്ലാരും കൂടി ചാത്തമ്പാറയിൽ കിടന്നുറങ്ങി. ഉറക്കണീറ്റ് അയ്യപ്പൻ നോക്കുമ്പോ ചാത്തമ്പാറ അയ്യപ്പനും മാത്രം. എന്താ നടക്കണെന്ന് ഒരു എത്തുപിടി കിട്ടാണ്ട് അയ്യപ്പ അവിടുന്ന് ഇറങ്ങി ഓടി. അതൊരു ഒന്നൊന്നര ഓട്ടയില്ലേ. അല്ലടൂ ഈ 10 വയസ്സുള്ള നാടിട്ട് പോയിട്ട് ഓനെ തെരഞ്ഞിട്ടാരും പോയില്ല. ഓനെ തെരഞ്ഞിട്ട് ഓനെ എവിടെ പോയിന്ന് ആർക്കൊരു പിടിയില്ല. ഓനെ തെരഞ്ഞിട്ട് ആരും പോയതുമില്ല. പക്ഷേ 10-20 വർഷത്തിന് ശേഷം ഓൻ തിരിച്ചു വന്നു. അത് എനിക്ക് ഉറപ്പായിരുന്നു. ഈ സിനിമയിലെ കാണാമാരി വളർന്നു എന്തായാലും പ്രതികാരം ചെയ്യാൻ വന്നിരിക്കും. നാടിനാടും നാട്ടുകാരോടും അടങ്ങാത്ത പ്രതികാരിതാവുമായി ഓൻ തിരിച്ചു വന്നു. പക്ഷേ ഓനൊറ്റക്കായിരുന്നില്ല, പിന്നെ ഓന്റെ കൂടെ വേറെ ആളും കൂടി ഉണ്ടായിരുന്നു. അച്ഛന്റെ അമ്മേന്റെയും മരണത്തിന് കാരണക്കാരായവരെ തേടി വന്ന അയ്യപ്പൻ തെറ്റി. അവരാരും അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് അയ്യപ്പൻ ഇവിടെ വിട്ട് തിരിച്ചു പോയില്ല. മലയുടെ അടിവാരത്തെ ഒറ്റമുറി വീട്ടിലായിരുന്നു അവരുടെ സങ്കേതം. രാത്രി മദ്യവും വാങ്ങി രണ്ടാളും ചാത്തമ്പാറ. തിരിച്ചു പാടിയൊന്നും ഇല്ലാത്ത രണ്ടാളും നാട് മൊത്തം കട്ടും മൂട്ടിച്ചും കുപ്പിക്കുള്ള തരം കണ്ടത്. അല്ല അപ്പൊ നാട്ടിലൊന്നും പോലീസൊന്നും ഉണ്ടായിരുന്നില്ല. പോലീസാ? എന്ത് പോലീസ്? ആകെ ഒന്ന് രണ്ട് കോൺസ്റ്റബിൾ ഉള്ള പോലീസ് സ്റ്റേഷൻ ഉണ്ടായി. അവിടെ കയറി പരാതി പറയാനുള്ള തീരും മെമ്പർ മനോഹരനല്ലേ ഉള്ളൂ. പക്ഷെ അയാളത് ചെയ്തതുമില്ല. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാ ഈ അയ്യപ്പന്റെ പ്രധാന ശത്രു മനോഹരേട്ടന്റെ അച്ഛനായിരുന്നല്ലോ. ഈ അയ്യപ്പേട്ടന്റെ പറമ്പിലല്ലേ മനോഹരേട്ടൻ കുടുംബം താമസിച്ചോണ്ടിരുന്നേ. കള്ളനാണോന്ന് ചോദിച്ചു കഴിഞ്ഞാ അവന്മാരുണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ കയറി മൂപ്പര് ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കുന്നത് കാണുമ്പോ ആർക്കാണെങ്കിലും അങ്ങനെ തോന്നും. നിങ്ങള് മനോഹരനെ അയ്യപ്പന്റെ കഥ അറി. ആ കഥ തന്നെയാണ് ഈ പറഞ്ഞോണ്ടിരിക്കണേ. അങ്ങനെ നാട്ടുകാരെ വെറുപ്പിച്ചും പൊറുതി മുട്ടിച്ചു നിൽക്കുമ്പോ എവിടെ നിന്നോ ഒരു സ്വാമി വന്നു. അമ്പലത്തിന് മുമ്പിലെ ആൽത്തറയമേ സ്വാമിയെ കാണാൻ ആൾക്കാര് കൂട്ടം. പൂജയും ചരട് കൊടുപ്പ് പരിപാടികളൊക്കെ ഇട്ട് അങ്ങനെ സീൻ കളറായി. അപ്പോഴാണ് കള്ളടിക്കാനുള്ള പണി നോക്കി ഈയപ്പം വന്നത്. ഈയപ്പന്റെ ഒരു ഒറ്റ നോട്ടത്തിൽ സ്വാമിയുടെ സഞ്ചി തടഞ്ഞു. അങ്ങനെ സ്വാമി ഉറങ്ങണം തക്ക നോക്കി ഈയപ്പൻ സഞ്ചി അടിച്ചു പറ്റി. എന്ത് ചൂടാണ് ചേട്ടാ? നീ ഇന്ന് പണിക്കുവല്ലടാ. ഞാനൊന്ന് ലീവ്. അടിപൊളി. നീ ഒരു വേലേ എന്നാടാ. തീപ്പെട്ടില്ലേ? ഒന്നുമില്ലേ. അതെ ഒന്നുള്ളൂട്ടോ. കട്ടപ്പ് അടിച്ചാ മതിട്ടാ. അതൊക്കെ മതി. അല്ല നിങ്ങൾ മറ്റേ കഥ ബാക്കി പറയും. ഏത് കഥ? സാമിന്റെ കഥ നമ്മള് പറഞ്ഞു നിർത്തിയില്ലേ. കഥ കേൾക്കാൻ വന്നിരിക്ക. അങ്ങനല്ലാന്ന് നമ്മുടെ നാട്ടുകാരെ കഥ ആകുമ്പോ ഞമ്മളാരായിരുന്നു മോശല്ലേ. ഏത്? ഓ അങ്ങനെ. അവിടെ പറഞ്ഞു നിർത്തിയേ. സ്വാമി മറ്റേ സഞ്ചടിച്ചോണ്ടുപോയില്ലേ. ഓ സഞ്ചടിച്ചോണ്ട് പോയതല്ലേ. അങ്ങനെ ഈയപ്പൻ അടിച്ചോണ്ട് പോയ സഞ്ചരിച്ച് പോകുമ്പോ ഈയപ്പൻ അറിഞ്ഞില്ല അതൊരു എട്ടിന്റെ പണിയാവുന്നു.
സ്വാമി ഇവിടെ വന്ന് അവന്മാർക്കിട്ട് പണിയാനല്ലേ. പക്ഷെ സ്വാമിയുടെ പണി അവന്മാർക്കിട്ട് മാത്രമായിരുന്നില്ല. എന്തായി സാധനം വല്ലതും കിട്ടിയോ? എവിടുന്ന് നാട് മുഴുവൻ തന്നെ ഏപടിയില്ല സാധനം. ഇതെന്തായി? ഈ നാട്ടിലൊരു സാമ്യം നിൽക്കുന്നു, മൂപ്പര് തന്നതാ. തന്നതോ? ഞെട്ടെടുത്തു. ഞാൻ നോക്കുമ്പോ മൂപ്പര് ഈ സെഞ്ചുറിയുള്ള എന്തൊക്കെയോ എടുത്ത് നാട്ടുകാർക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിനാത്തരം എന്താന്ന് അറിയാൻ വേണ്ടി ഞാനതൊരു പൊക്കി. ദരിദ്രവാസി സ്വാമി അത്ര കുറെ ചോന്ന തോന്നി. ഇന്നത്തെ ദിവസം കൊള്ളാം. സ്വാമിയുടെ വിതരണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തിയത് തോന്നുന്നുണ്ട്. നാട്ടിൽ വന്നത് നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു തരാൻ ഒരു നിധിയുമായിട്ടാണ് ഞാൻ വന്നത്. തന്റെ ആരാ? നിന്റെ ആരും അല്ല. ഞാൻ അറിയാത്ത നിധി ഏതാ? ആ വീടിന്റെ ആണ്. ആ നിധിക്ക് വേണ്ടി നീ ഒരു പൂജ ചെയ്യണോ അയ്യപ്പ? പൂജ അതിനു നീ ഞാൻ പറയുന്ന 6 സാധനങ്ങൾ കണ്ടെത്തണം. ഇപ്പോഴാണെങ്കിൽ കട വിളിക്കേണ്ടി വരും, പ്രശ്നമല്ല. അപ്പൊ വിളിക്കാം. ഇയാളെങ്ങോട്ടേ പോയി? പൂജ നടത്താതെ പോയോ? ഒന്നാമതായി ഈ നാട്ടിലൊരു കൂവാത്ത കോഴിയുണ്ട്, അതിനെ നീ കൊണ്ടുവരണം. കൂവാത്ത കോഴിയോ? ഊമക്കോഴിയോ? ആ അത് കൊണ്ടുവരാം, അത് കൊണ്ടുവരാം. രണ്ടാമതായി ഈ നാട്ടിൽ വേട്ടയറിയാത്ത വേട്ടക്കാരന്റെ കയ്യിൽ ഒരു പുലിക്കോലുണ്ട്, അതും നീ കൊണ്ടുവരണം. ആ തോല് ചോർന്നു, കോഴിനെ കൊണ്ടുവരാം. ആരെയും വേട്ടയറിയാത്ത വേട്ടക്കാരൻ ശിക്കാരി ശംഭു അല്ലേ? വേട്ടറിയാത്ത ശിക്കാരി ശംഭു അല്ല സുഹാ? അയാള് പിന്നെയും പോയി. മൂന്നാമതായി വിദ്യ അറിയാത്ത വിദ്വാന്റെ കയ്യിൽ ഒരു ഓലച്ചുരുളുണ്ട്, അതും നീ കൊണ്ടുവരണം. ഈ ജാതകൊക്കെ എങ്ങനെ? ആ താളിയോലേക്കാരം. നാലാമതായി ഞാൻ ഇവിടുന്ന് പോയി 15 നാൾ കഴിഞ്ഞ് ഇവിടെ ഒരു ആട് പ്രശ്നം ഏളേത് മൂത്തതൊക്കെ എങ്ങനെ തിരിച്ചറിയാം? ദിവസം അറിയില്ലേ, ജാടെ പോയി നിന്നാതി. അഞ്ചാമതായി ഈ നാട്ടിലൊരു ദേവിയെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ ദേവിയെയും നീ കണ്ടെത്തണം. മെമ്പർ സമ്മതിക്കൂല. എന്തിന്? മനോഹരേട്ട സമ്മതിക്കൂല. അതിനോള് പെരിയ തന്നെ ഉണ്ടല്ലോ, നഷ്ടപ്പെട്ടില്ലല്ലോ. നഷ്ടപ്പെടാത്ത ദേവി പറ്റുമോ? ചോദിച്ചോക്കെ. ഒരു പണിയുണ്ട്, ജിദ്ദൊന്ന് കത്തിച്ച. ആറാമതായി ഈ നാട്ടിൽ 16 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട്. ആ കുട്ടിയുടെ ജഡം കണ്ടെടുത്ത് തലയോട്ടിയും കൂടി കൊണ്ടുവന്നാലേ പൂജകളൊക്കെ നടത്താനാവൂ.
ഇതൊന്നും അടക്കൂലട്ടോ. ഇതുവരെ പറഞ്ഞൊക്കെ സമ്മതിച്ച തലയോട്ടി വല്ല മാലേ വാളെ ചുരിദാറ ഷാളൊക്കെ ആണെങ്കിൽ നടക്കും. തലയോട്ടി സ്വാമി പിന്നൊരു കാര്യം, ഇതെല്ലാം നീ കണ്ടെടുക്കുന്നതിനുള്ളിൽ ഒരിക്കൽ പോലും നീ മദ്യപിക്കാൻ പാടില്ല. കാശ് കൊടുക്കാതെയും ഉടമസ്ഥ അറിയാതെയും വേണം നീ ഇതെല്ലാം കൊണ്ടുവരാൻ. 30 നാൾ കഴിഞ്ഞ് ഞാൻ മടങ്ങി വരും മുൻപേ നീ ഇതെല്ലാം കണ്ടെത്തിക്കഴിഞ്ഞാൽ നീതി നിനക്ക് സ്വന്തം. വലിച്ചതെന്താണെന്നോ നടക്കുന്നത് എന്താണെന്നോ മനസ്സിലാവാതെ അയ്യപ്പനും ഇയ്യപ്പനും അവിടെ കടന്നുറങ്ങി. അല്ല ചേട്ടാ, സ്വാമി പോയതോടെ ഇവിടെ കഥയും തീർന്നുല്ലേ? ഞാനൊന്ന് രസം പിടിച്ചു വരും. കഥ തീരെ അയ്യപ്പൻ്റെ ഇയ്യപ്പൻ്റെ കഥ കണ്ട കുട്ടിയെ പറഞ്ഞാ തീരുന്നു. കഥയങ്ങട്ട് തുടങ്ങാൻ പോവല്ലേ.